മോശം കാര്യം വരുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറയാം. അങ്ങനെ ഒരു രാഷ്ട്രീയം സി പി ഐക്കില്ല. അതുകൊണ്ട് മുന്നണിയിലെ സുഖമായാലും ദുഃഖമായാലും ഒരുമിച്ച് അനുഭവിക്കുക, ഒരുമിച്ച് അതിനെ നേരിടുക എന്നുള്ള ഒരു രാഷ്ട്രീയമാണ് എൻ്റെ കാലത്ത് ഞാൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സിൽവർ ലൈൻ എന്ന് പറയുന്ന ഒരു വികസന പ്രവർത്തനത്തിനും സി പി ഐ അതിനല്ല. ട്രെയിനിന് സ്പീഡ് കൂടിയാലും കുറഞ്ഞാലും ഒരേ ഭൂമിയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഈ ഗവൺമെൻറ്റിൻ്റെ നടപടികളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കിടയിൽ അഭിപ്രായങ്ങൾ സൃഷ്ടിക്കുന്നത് കേവലം നടപടികൾ മാത്രമല്ല അതിൻ്റെ അന്തരീക്ഷവും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്തേക്കാൾ കുറച്ചുകൂടി കലുഷിതമായിട്ട് ഇന്ന് വരുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ, അത് ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും, ഏതാണ്ട് സമാന്തര രേഖകൾ പോലെ പോയിക്കൊണ്ടിരുന്നതിന് പകരം കുറച്ചുകൂടി അടുക്കാനായിട്ട് അവർ തുടങ്ങിയിരിക്കുന്നു. അവരുടെ പ്രക്ഷോഭങ്ങൾ ഇങ്ങനെ സജീവമായിട്ട് വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നാട്ടിൽ ഗവൺമെൻറ്റിൻ്റെ നടപടികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന അഭിപ്രായത്തെക്കാൾ കൂടുതൽ ഇത്തരം പ്രക്ഷോഭങ്ങളിൽ ചില അഭിപ്രായങ്ങൾ വരുന്നത് കൊണ്ടാണ് ഈ പുതിയ ഗവൺമെൻറ് എന്തോ ഒരു ചെറിയ കുഴപ്പമുള്ളൊരു ഗവൺമെൻറ്റാണെന്നൊരു തോന്നലുണ്ടാകുന്നത്. പക്ഷേ താൽക്കാലികം മാത്രമാണ്. ഈ കറക്റ്റീവ് ഫോഴ്സ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഞങ്ങൾക്ക് ചാർത്തി തന്ന പട്ടമാണ്. ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എൽ ഡി എഫിൽ പൊതു നിലപാടുകൾ സ്വീകരിക്കുന്നത്. 1980 ഈ മുന്നണി ഉണ്ടാകുന്നത് സി പി ഐ സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടിൻ്റെ ഫലമായിട്ടാണ്. 70 മുതൽ 80 വരെ 10 വർഷക്കാലം ഞങ്ങൾ ഇടതുപക്ഷ പാർട്ടികൾ പരസ്പരം യുദ്ധം ചെയ്താണ് നിന്നത്. എന്നാൽ ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ലെഫ്റ്റ് യോജിക്കണം എന്ന ആശയം ഞങ്ങൾ ചർച്ച ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിൽ ഈ മുന്നണി ഉണ്ടായത്. 80-ൽ ഉണ്ടായതിന് ശേഷം ഇന്നുവരെ ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരേ സമീപനമേ മുന്നണികളുള്ളൂ. എൽ ഡി എഫിനെ ഡിഫെൻഡ് ചെയ്യുക, എൽ ഡി എഫിനെ സ്ട്രെങ്തൻ ചെയ്യുക, ഇതെല്ലാം സി പി ഐയുടെ പ്രത്യേകിച്ച് ഇന്നത്തെ വർത്തമാനകാല ദേശീയ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇതിൻ്റെ ആവശ്യകത വളരെ കൂടുതലാണ്. ആ തിരിച്ചറിവാണ്, ആ രാഷ്ട്രീയമാണ് ഈ പറഞ്ഞതുപോലെ മുമ്പത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് ഞങ്ങൾ എന്തോ ചെയ്യുന്നു എന്ന് നിങ്ങളിപ്പോൾ ഈ പറയുന്നതിൻ്റെ പ്രധാന കാരണം. ഈ കറക്റ്റീവ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ അത് മാധ്യമങ്ങൾ നമുക്ക് തന്നൊരു പേരാണ്. ഞങ്ങളതിന് വലിയ ആവേശം കൊള്ളാറില്ല. കാരണം എൽ ഡി എഫിൻ്റെ പരിപാടി നടപ്പിലാക്കുന്നതിനകത്ത് ദേശീയ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷം സ്വീകരിക്കുന്ന നിലപാടുകളിൽ നിന്ന് എവിടെയെങ്കിലും പാളിച്ചയുണ്ടാകുമ്പോൾ ഞങ്ങളത് ചൂണ്ടിക്കാണിക്കാറുണ്ട്. അത് എൽ ഡി എഫിനുള്ളിൽ ചൂണ്ടിക്കാണിക്കാറുണ്ട്. സി പി ഐ സി പി എം ഉഭയകക്ഷി ചർച്ചകളിൽ ചൂണ്ടിക്കാണിക്കാറുണ്ട്. എന്നിട്ടൊന്നും പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ അപൂർവം സന്ദർഭങ്ങളിൽ അത് പുറത്തും പറയാറുണ്ട്. അത് എൽ ഡി എഫിനെ ഇടതുപക്ഷ നിലപാടുകളിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്, അല്ലാതെ എൽ ഡി എഫിനെ വിമർശിക്കാനും പ്രതിപക്ഷമായി പ്രവർത്തിക്കാനുമല്ല. പിന്നെ ഒരു മുന്നണി ഗവൺമെൻ്റ് ആകുമ്പോൾ അതിൻ്റെ ഗുണവും ദൂഷ്യവും അതെല്ലാം മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് അവകാശപ്പെട്ടതാണ്. അപ്പം നല്ല കാര്യം വരുമ്പോൾ അത് ശരി എന്ന് പറയുക, മോശം കാര്യം വരുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറയുക. അങ്ങനെ ഒരു രാഷ്ട്രീയം സി പി ഐക്കില്ല. അതുകൊണ്ട് മുന്നണിയിലെ സുഖമായാലും ദുഃഖമായാലും ഒരുമിച്ച് അനുഭവിക്കുക, ഒരുമിച്ച് അതിനെ നേരിടുക എന്നുള്ള ഒരു രാഷ്ട്രീയമാണ് എൻ്റെ കാലത്ത് ഞാൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫിൽ ഇപ്പോൾ ചില പരിമിതികളുണ്ട്, പഴയതുപോലെയല്ല എൽ ഡി എഫിൽ. അതിൻ്റെ കാരണം ഈ കക്ഷികളുടെ ബാഹുല്യം തന്നെയാണ്. അവിടെ വിഷയങ്ങൾ ചർച്ച ചെയ്താൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളറിയും. അത് എൽ ഡി എഫിൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ പ്രധാനമായിട്ടും പ്രധാനപ്പെട്ട കക്ഷികളാണ് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. സി പി ഐയും സി പി എമ്മും ചർച്ച ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മറ്റു പാർട്ടികളും കക്ഷി നേതാക്കന്മാരുമായി എൽ ഡി എഫ് കൺവീനർ ചർച്ച ചെയ്യാറുണ്ട്. കൂടുതലൊരു ഉഭയകക്ഷി രീതിയാണ്. ഇപ്പോൾ ന്യൂലിബറൽ പോളിസീസാണ് നടപ്പിലാക്കുന്നത്. നമ്മൾ അതിനൊരു ബദലുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിക്കുന്ന പൊതു സാമ്പത്തിക രാഷ്ട്രീയ നിലപാടിന് വിരുദ്ധമായിട്ട്
എത്ര നമുക്കത് ചെയ്യാൻ പറ്റും? ഇവിടെ പബ്ലിക് സെക്ടർ മുഴുവൻ വിറ്റഴിക്കുകയാണ്. എല്ലാം എവിടെ എന്തെന്നുള്ള പ്രശ്നമില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലൊരു പബ്ലിക് സെക്ടർ ശക്തമായി നിൽക്കാൻ കൊണ്ടുപോകാൻ നമുക്ക് പറ്റുന്നു. പക്ഷേ അത് നമ്മുടെ കാലിൽ നിൽക്കാൻ പറ്റുന്നത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂ. അല്ല, അവരൊരു സഹായം തരികയില്ല. ഇപ്പം നമ്മൾ തന്നെ ചില കാര്യങ്ങൾ ചെയ്യാം. എച്ച് എൽ എൽ എടുക്കാം എന്ന് പറഞ്ഞു, ടെൻഡർ പോലും പങ്കെടുപ്പിക്കുകയില്ല കേന്ദ്ര ഗവൺമെൻറ്. ഒരു ടെൻഡറിൽ പങ്കെടുത്തതിൻ്റെ കഥ നമുക്കറിയാം എയർപോർട്ടിൻ്റെ. അപ്പം ഇങ്ങനെ ഒരു വളരെ തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങേയറ്റം വലതുപക്ഷ രാഷ്ട്രീയം സ്വീകരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഉള്ളത്. ആ ഗവൺമെൻറ്റിനകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത്. കേരളവും വേണം, കേരളത്തിനും പുരോഗതി ഉണ്ടാകണം. അത് തുടങ്ങുമ്പോൾ തന്നെ അറിയാം കേന്ദ്രത്തിന് അനുമതി ഇല്ലാതെ പോകാൻ പറ്റിയില്ല. പക്ഷേ കേരളത്തിൻ്റെ ഇനിഷ്യേറ്റീവ് നമ്മൾ അതെടുത്തു. ഇനി തന്നില്ല, കേന്ദ്ര അനുമതി തരുന്നില്ല. വായ്പ വാങ്ങണമെങ്കിൽ കേന്ദ്ര അനുമതി വേണം. നമ്മുടെ വായ്പയ്ക്ക് ലിമിറ്റുണ്ട്, അതിനപ്പുറം നമുക്ക് വാങ്ങാൻ പറ്റുകയില്ല. ശരി, ഫെഡറൽ സ്ട്രക്ചറിനകത്താണ് നമ്മൾ നിൽക്കുന്നതെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റിനാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ നിയന്ത്രണമുള്ളത്. ഇതുപോലെയുള്ള മേജർ പ്രോജക്ട്സ് കേന്ദ്രത്തിൻ്റെ അംഗീകാരം ഇല്ലാതെ പോകാൻ പറ്റിയില്ല. ഇവിടെ നമ്മളത് തുടങ്ങാൻ പോയതേ ഉള്ളൂ. അപ്പോഴാണ് അതിനെതിരായിട്ട് അതിൻ്റെ ഏറ്റവും ആദ്യഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അത് അപ്പോഴാണ് അതിനെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ വന്നത്. മറ്റ് വിശദാംശങ്ങളിലെയും കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പാകെ അവരുടെ സംശയങ്ങൾക്ക് നിവൃത്തി വരുത്തി അതിനനുവാദം കിട്ടും എന്ന് തന്നെയാണ് എൽ ഡി എഫിൻ്റെ പ്രതീക്ഷ. പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട് ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സിൽവർ ലൈൻ എന്ന് പറയുന്ന ഒരു വികസന പ്രവർത്തനത്തിനും സി പി ഐ അതിനല്ല. സി പി ഐയുടെ സങ്കല്പം മനുഷ്യനും പ്രകൃതിയും കേന്ദ്ര ബിന്ദുവായിട്ടുള്ള ഒരു വികസന സങ്കല്പമാണ്. ആ വികസന സങ്കല്പത്തിനകത്ത് നിന്നുകൊണ്ട് വികസനം നടപ്പിലാക്കുമ്പോൾ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ കാണണം. അതുകൊണ്ടാണ് ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അതിൻ്റെ പ്രമേയത്തിൽ പറഞ്ഞത്, ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിൽ അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ചുകൊണ്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതല്ലാതെ ജനങ്ങൾക്ക് എതിരായിട്ട് ഒരു പദ്ധതിയും ഒരു വികസന പരിപാടിയും നടപ്പിലാക്കാൻ സാധിക്കില്ല. അവിടെയാണ് ഇപ്പോൾ എൽ ഡി എഫ് നിൽക്കുന്നത്. ഇത് 2013 ലാൻഡ് അക്വിസിഷൻ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇതിനുള്ള ഭൂമി എടുക്കുന്നത്. അതാണല്ലോ ഒരു പ്രശ്നം. അതിനിപ്പോൾ ഇന്ത്യയിലുള്ള നിയമത്തിൻ്റെ ഏറ്റവും നല്ല നിയമമാണത്. നമ്മുടെ നാഷണൽ ഹൈവേ ഈ കേരളത്തിൽ ഇവിടെ വീതി ഒരിക്കലും കൂടുകയെന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ലേ? പക്ഷേ ഇന്നിപ്പം വീതി കൂടുന്നില്ലേ? എന്തുകൊണ്ടാണ്? 2013 ലാൻഡ് അക്വിസിഷൻ നിയമം വന്നു കഴിഞ്ഞതിന് ശേഷം പഴയ സങ്കല്പം മാറി. ഇന്നിപ്പോൾ എത്രയോ ഇരട്ടി തുകയാണ് ഈ ഭൂമി നഷ്ടപ്പെടുന്ന ആളുകൾ കൊടുക്കുന്നത്. ഒരാളുടെ ഭൂമി നഷ്ടപ്പെടുമ്പോൾ അയാൾക്ക് അതിന് പ്രതിഫലം കൊടുക്കണം, അല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കണം. അയാൾക്ക് പുനരധിവാസം കൊടുക്കണം. അല്ല, 241(1)(b) സർവേ നമ്പറിൽ മാത്രമേ ഞാൻ നിൽക്കുകയുള്ളൂ, എൻ്റെ വീടും സൗകര്യങ്ങളും പാടുള്ളൂ എന്ന് ഒരു രാജ്യത്ത് ഒരു പൗരന് വാദിക്കാൻ പറ്റുമോ? അതവർ എടുത്താൽ അത് പണ്ടങ്ങനെയല്ല, എടുത്താൽ നഷ്ടപരിഹാരമില്ല. ഇപ്പോൾ നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ട്, പുനരധിവാസം ഉറപ്പാകുന്നുണ്ട്. ഇത് രണ്ടുമാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഇതിനെ നിൽക്കുന്നത്? അപ്പോൾ അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ പുതിയ നിയമത്തിൻ്റെ പ്രത്യേകത. അതിനാണ് ഇപ്പോൾ നാഷണൽ ഹൈവേക്കെല്ലാം ഇപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, അങ്ങനെ ഓർക്കുന്നുണ്ടാകും, കരുനാഗപ്പള്ളിയാണ് ഏറ്റവും വലിയ സമരം നടന്നത്. നാഷണൽ ഹൈവേക്ക് വീതി കൂട്ടാൻ പാടില്ല. ഇന്ന് കരുനാഗപ്പള്ളി കിടന്ന് പോയി നോക്കി. ഞങ്ങളുടെ ആഫീസ് ഞങ്ങൾ പണിതു, അത് ഉദ്ഘാടനം ചെയ്തു. മറ്റെല്ലാ കെട്ടിടങ്ങളും പണിതുകൊണ്ടിരിക്കുക, കാരണം പണം കൊടുക്കുന്നുണ്ട്. പണം കൊടുക്കുന്നു, അതേപോലെ തന്നെ പണിയും നടക്കുന്നു. പണ്ട് വസ്തു എടുത്ത് 16 കോടതി കേസും നടത്തി അത് കഴിഞ്ഞ് തുച്ഛമായ ഒരു തുക കിട്ടുന്നതിന് പകരം ഇന്ന് മാർക്കറ്റ് വിലയുടെ
ഓരോ പ്രദേശത്തിൻ്റെയും പ്രത്യേകതകൾ അനുസരിച്ച് അതിന് നഷ്ടപരിഹാരം കൊടുത്ത് അവരെ പുനരധിവസിപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി അങ്ങനെ ഏത് വികസന പ്രവർത്തനവും നടക്കാൻ പറ്റും. ഇപ്പോൾ ട്രെയിനിൻ്റെ സ്പീഡ് കൂടിയാലും കുറഞ്ഞാലും ഒരേ ഭൂമിയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ പ്രശ്നം. അത് ഗവൺമെൻറ്റ് അത് ആളുകളുടെ പരാതി ഇതിനകത്ത് തന്നെ പല പ്രൊവിഷൻസ് ഉണ്ട്, അത് ഉപയോഗിച്ചിട്ട് അത് പരിഹരിച്ച് പോകാൻ പറ്റും. കേരളത്തിൻ്റെ പ്രയോറിറ്റീസ് നമ്മൾ റീഡിഫൈൻ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണത്തിന് വാർത്തകൾ വരുന്നു, നമ്മളിപ്പോൾ കഴിഞ്ഞ 6 വർഷക്കാലം ലോകത്താകെ സോഷ്യൽ സെക്യൂരിറ്റി തകരുമ്പോൾ കേരളം ഒരു മാതൃകയായിരുന്നു. ഇപ്പോൾ വാർത്ത വരുന്നു എയ്ഡ്സ് രോഗികൾക്ക് പെൻഷൻ കിട്ടുന്നില്ല, അതുപോലെ തന്നെ അരിവാൾ രോഗിക്ക് പെൻഷൻ കിട്ടുന്നില്ല. ഇന്നും ഇന്നലെയൊക്കെ വന്ന വാർത്തകളാണ്. ഇതൊരിക്കലും കേരളത്തിൽ സംഭവിച്ചു കൂടാത്തതാണ്. അപ്പോൾ അതിനൊക്കെയുള്ള സാമൂഹ്യ സുരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള പണം നമ്മൾ മാറ്റിവെച്ചാലും അത് പലപ്പോഴും കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പ്രയോറിറ്റീസ് റീഡിഫൈൻ ചെയ്ത് കേരളത്തിലെ ജനങ്ങളോടൊപ്പം ഗവൺമെൻറ്റിൽ നിൽക്കാൻ പറ്റണം. ലീഗ് അതിൻ്റെ നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ് ലീഗ് വഴി ഞങ്ങൾ തൊട്ടിട്ടുണ്ടല്ലോ. അത് 10 വർഷക്കാലം അതിനു മുമ്പേ 67 തന്നെ മുന്നണി ഉണ്ടായി. പക്ഷെ അവരുടെ നിലപാട് ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് LDFലെ ആളുകൾ വരുന്നത്. പാർട്ടിയോടുള്ള ഇഷ്ടമോ അനിഷ്ടമോ അല്ല, അവരുടെ നിലപാട് എന്താണ്. ലീഗ് അവരുടെ ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല LDFനെ കുറിച്ച്. മൈനോറിറ്റി എന്നുള്ള നിലയിൽ നമ്മൾ കാണുമ്പോഴും മതമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ലെഫ്റ്റ് പാർട്ടീസൊക്കെ മതനിരപേക്ഷമായ നിലപാടുകൾ സ്വീകരിക്കുന്ന പാർട്ടികളാണ്.